Hey guys, we will make a Goan dish. Goan egg curry. So, all the is very simple. But in this background, Goan chill cook experience. Experience So anyway, let's get started. If you channel subscribe button press and the bell button click I'll be very happy. Adhim idondakkan gravy ingredients 4 tablespoon grated tenga, 1 savalade pagudi, 1 tablespoon mallipodi, 1/2 teaspoon manjal podi, 3 red chilies, 1 marble sized valampuli, ആവശ്യത്തിന് ഉപ്പ്, വെള്ളം, പിന്നെ 2 ടേബിൾസ്പൂൺ ഓയിൽ. ഇത് നല്ലപോലെ അരച്ചെടുക്കണം. ഇനി ഒരു പാനിലേക്ക് ഞാൻ 2 ടേബിൾസ്പൂൺ എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എണ്ണ ചൂടായതിനു ശേഷം ഞാൻ 1 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. അത് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം ഞാനിവിടെ 6 വെളുത്തുള്ളി നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതോടെ ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രൈൻഡ് ചെയ്ത് വെച്ച ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കറിക്ക് ആവശ്യമായ ഉപ്പ് നമ്മൾക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. അത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടാക്കുമ്പോൾ ഭയങ്കര നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. നിങ്ങൾ ഗോവൻ ഫിഷ് കറിയൊക്കെ കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാവും, അതിനൊരു പ്രത്യേക ഒരു സ്മെല്ലും രുചിയൊക്കെ ആയിരിക്കില്ലേ. ഏകദേശം ഈ ഒരു എഗ് ഡ്രോപ്പ് കറി അതിൻ്റെ അടുത്ത് വരും. സോ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ അതിലേക്ക് അല്പം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾക്കതൊന്ന് ബോയിൽ ചെയ്യാൻ വയ്ക്കാം. ഒത്തിരി അങ്ങ് ബോയിലായി പോകണ്ട, ചെറുതായിട്ടൊന്ന് ബോയിലായി വരുമ്പോൾ തന്നെ നമ്മൾക്കതിലേക്ക് ഓരോ മുട്ട വീതം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഈ കറിക്ക് 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. വൺ ബൈ വൺ മുട്ട നമ്മളിങ്ങനെ പൊട്ടിച്ചിടണം. ശരിക്കും കൊച്ചിയിലും ഈ ഒരു രീതിയിൽ മുട്ടക്കറി വെക്കാറുണ്ട്, നമ്മുടെ അമ്മമാരൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഗ്രേവി ആയിട്ടല്ല വെക്കാറ്, അതാണ് ഒരു ഡിഫറൻസ്. എന്തായാലും വേറൊരു റെസിപ്പിയായിട്ട് ഞാനത് പറഞ്ഞുതരാം. ഇനി നമ്മൾ കുറച്ച് നേരം അത് അടച്ചു വെച്ച് വേവിക്കണം. മുട്ടയെല്ലാം നല്ലപോലെ കുക്കായി കഴിയുമ്പോൾ നമുക്കത് പതിയെ ഓപ്പൺ ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഭയങ്കര നല്ല സ്മെല്ലായിരിക്കും അടുക്കളയിൽ. നിങ്ങൾ എന്തായാലും അത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ മനസ്സിലാവും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അവസാനം മല്ലിയിലിട്ട് ഗാർണിഷ് ചെയ്ത് നമ്മൾക്കത് സെർവ് ചെയ്യാം.